ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചിന്നും അപ്പയും കൂടെ ഡിഷ് വാഷർ മാറ്റുക കേട്ടോ. അതിൽ ഓൾറെഡി ക്ലീൻഡായി വന്ന പാത്രങ്ങൾ രണ്ടുപേരും കൂടെ എടുത്ത് വെക്കണത്. അതെങ്ങനെ തീരുന്ന നോക്കാം എന്താകുമെന്ന്. ചിന്നു ആണല്ലോ മൊത്തം പണി. അവിടെയല്ല ഇത് അടച്ചു വെക്കുന്നു. ക്ലോസ് ഇറ്റ്. Now close it. Finish. അത് കഴിഞ്ഞു. അടച്ചോ. ഉണ്ടോ? ഫിനിഷ്. നത്തിങ്. കേറ്റുവിട്ടെ. കേറ്റുവിട്ടെ. കേറ്റുവിട്ടെ അടച്ചോ. ഇതൊരു മറന്നു വെച്ചില്ലോ. ആലോചിക്കണേ. അല്ലല്ല. ഇത് കേറ്റുവിടണം. ഫസ്റ്റ് യു ഹാവ് ടു പുഷ് ദിസ്. ലാസ്റ്റ് ഡിഷ് വാഷർ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്ന ഒരു ഗെയിമായിട്ട് ഹന്നമോൾ എടുത്തിട്ട് ലാസ്റ്റ് ഒരു വിധത്തിൽ ഞങ്ങൾ പറഞ്ഞ് അത് അടപ്പിച്ചു.